ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ RC390 കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്തിട്ട് എങ്ങനെയാണോ 2014 വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയത് അതേ സെറ്റപ്പിൽ ഫുൾ പണിത് A to Z പണിത് ഇറക്കാൻ പോവാണ്. അതും കൂടാതെ ഫുൾ ബോഡി PPF നമ്മൾ ചെയ്യും. വണ്ടി കണ്ടു കഴിഞ്ഞാൽ എല്ലാവരുടെ കണ്ണ് നല്ലണം, അമ്മാതിരി പണി നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പൊ എവിടെയാണ് നമ്മൾ പണി ചെയ്യാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലത്ത് നമ്മുടെ ചങ്ക് ജിതിമ്മച്ചാന്റെ ഷോപ്പ് ഗിയർ ഓണിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. വണ്ടി ഇപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ RC വേണ്ടി ഞാൻ എക്സൈറ്റഡ് ആയിട്ടില്ല. വണ്ടി ഫുൾ പണിയും ചെയ്ത് മച്ചാന്മാരെ ഒന്ന് കാണണം. എന്റെ മോനെ, ഫുള്ള് റീസ്റ്റോറേഷൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഷോറൂം കണ്ടീഷനിൽ. അപ്പൊ എല്ലാരും ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം ഈ 2014 വണ്ടി 2023 പണിത് ഒരു BS3 വണ്ടി അന്നത്തെ അതേ ലുക്കിൽ തന്നെ പണിതിറക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു മൈൻഡ് തന്നെ വേണം. അപ്പൊ മച്ചാന്മാരെ, ഈ ഒരു വീഡിയോ എല്ലാ BS3 മെഷീൻ ലവേഴ്സിനും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തേക്കുവാണ്. എല്ലാരും കൂടെ തന്നെ ഉണ്ടാവണം. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് മച്ചാന്റെ ഷോപ്പ്. ഇവിടെ നിന്നാണ് നമ്മുടെ വണ്ടി ഫുള്ളായിട്ട് പണിത് ഷോറൂം കണ്ടീഷൻ ആക്കാൻ പോകുന്നത്. ഹലോ മച്ചാന്മാരെ, അപ്പൊ നമ്മളിത് ഗിയർ ഓണിൽ എത്തിയിട്ടുണ്ട്. ചങ്ക് മച്ചാൻ ജിതിന്റെ ഷോപ്പാണ് കേട്ടോ. നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ RC390 നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ താളത്തിൽ ഇഷ്ടമെന്ന് പറയുന്ന വണ്ടി കേട്ടോ. ഇത് തുടക്കം തൊട്ട് ഫുൾ അഴിച്ച് പണിത് ഫുള്ള് പെയിന്റ് ചെയ്ത് ഫുള്ള് PPF. ഇനി ഇവിടെ നിന്ന് വണ്ടി ഇറങ്ങുമ്പോണ്ടല്ലോ നമ്മൾ RC390 അന്ന് 2014 എങ്ങനെയാണ് ഈ വണ്ടി ഇറക്കിയ ആ ഒരു ലുക്ക് ആയിരിക്കും അല്ലേ അളിയ? അത് ആ കാര്യത്തിൽ ഗ്യാരണ്ടി അല്ലേ? ഞാൻ വന്ന വഴിക്കാണെങ്കിലേ റോട്ടിലൊരു വലിയ കല്ല്, ഏതെങ്കിലും ബൈക്കുകാരൻ അതുമേ വന്ന് മുട്ടം വീഴ്ച വീഴും കേട്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടിട്ട് വരായിരുന്നു. സേവ് ദ ഡേ. വരെ നമ്മളിത് പെയിന്റ് അടിക്കാൻ വേണ്ടി ഗിയർ ഓണിൽ വീണ്ടും ഒരു മാസത്തിന് ശേഷം വണ്ടി കൊണ്ടുവന്ന് വണ്ടിയുടെ കോല ഇപ്പൊ കണ്ടത് പൗഡർ കോട്ടിംഗ് ഒക്കെ ചെയ്ത് വണ്ടി ഫുൾ അഴിച്ച് പണിയാനേ പറ്റത്തുള്ളൂ. ഒരു മാസത്തോളം വണ്ടി വിട്ടിരുന്നാൽ മാത്രം വണ്ടി ഇറക്കി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാരണം ഇത്രത്തോളം വണ്ടിയുടെ പെയിന്റിങ്ങിന് വേണ്ടി മാത്രം വന്നേക്കും. എന്നാലും മച്ചാൻ മാക്സിമം സ്പീഡിൽ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പോയതിന്റെ ആ ഒരു സ്ഥലത്ത് വെച്ച് വീണാട്ടോ. ഞാൻ ആ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തേക്കാം. അമ്മേ, താഴോട്ട് പോലു. ഇവിടെ പൂച്ച ഉണ്ടായിരുന്നല്ലേ? പേഷ്യനെ കൊണ്ടുവന്നോ? കൊള്ളാലെ. അയ്യോ, ഇവനിവിടെ കെട്ടിയേക്കണോ? മൊത്തം തെള്ളു പിടിക്കുമല്ലോ ഇങ്ങനെ കെട്ടിയിട്ട് ഞാൻ. ലീഷടാ, കൊള്ളാലോ ഇവനെ കാണാൻ. ഡോൾ ഫേസാ ചെറുക്കൻ. കളിയാണ്. എന്താടാ മേത്തൊക്കെ ഉറുമ്പ്. കൊള്ളാം. എൻ്റെ അമ്മേ, ഓ മൈ ഗോഡ്, എൻ്റെ RC, എൻ്റെ ദൈവമേ. അയ്യോ, മിറർ പൊട്ടി. അപ്പൊ മച്ചാന്റെ വീട്ടിൽ പോയപ്പോ വീണപ്പോ ഒടിഞ്ഞു പോയി മച്ചാൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ സംഭവം. അപ്പൊ മിറർ ഇപ്പൊ വാങ്ങാൻ വേണ്ടി ഞാൻ KTM ഷോറൂമിലോട്ട് പോവാണ്. അന്ന് 2 മിററും കൂടെ വാങ്ങിച്ചിട്ട് വന്നു. പണിക്ക് ഇവിടെ വെച്ചിട്ട് നമ്മൾ പോകും. ഒരു മാസത്തോളം RC-നെ നമ്മൾ മിസ് ചെയ്യും കേട്ടോ. ഗ്രിപ്പ് 2 മാറുന്നുണ്ട്. സീറ്റ് മാറിയിട്ട് ബാക്ക് സീറ്റ് മാറണമെങ്കിൽ നല്ല എമൗണ്ട് ആവും. കാരണം ഇവിടെ ഈ ഒരു പാടൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ. നമ്മുടെ മീറ്റർ ഷെല്ലും കൂടെ മാറാനുണ്ട്. അപ്പൊ കൊല്ലത്ത് പോയിട്ട് ബാക്കി പാർട്സ് അസറീസും ഒക്കെ വാങ്ങിച്ചിട്ട് പണി തുടങ്ങാം. അപ്പൊ മച്ചാന്മാരെ, ഇതേ വണ്ടി നമ്മളിവിടെ വെച്ചിട്ട് പോവാണ്. ജിതി മച്ചാനെ കംപ്ലീറ്റ് വണ്ടി ഏൽപ്പിച്ചിട്ട് പോവാട്ടോ. വണ്ടി പക്കാക്കി സെറ്റാക്കി ഇറക്കണം നമുക്ക്, പുതിയ വണ്ടി പോലെ. അതാണ് സങ്കടം. ആദ്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ടൊക്കെ പോകുന്നു. മെഷീനാണെങ്കിലും മനസ്സിൽ. അപ്പൊ ഓക്കെ, ബൈ ബൈ RC, പോയിട്ട് വരാം. എന്തായാലും ഇനി വണ്ടി കാണുമ്പോ ഉണ്ടല്ലോ മോനെ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ അപ്പത്തെ അവസ്ഥ. അയ്യോ, എത്ര നാളായെന്നറിയോ. അടിപൊളി. ഇങ്ങനെ കണ്ടിട്ടൊരു സ്റ്റണ്ട് ബൈക്ക് ഫീൽ അല്ലേ? നമ്മള് ഒന്ന് നമ്മുടെ ജിതി മച്ചാനെ വണ്ടി ഒക്കെ ഒന്ന് പെയിന്റ് അടിച്ച് അത്രയും പാർത്തൊന്ന് കാണാൻ വേണ്ടി കയറാം കേട്ടാ. മച്ചാന്മാരെ, ഇത്രയും നാളത്തെ വെയിറ്റ് ഇന്ന് ഓവറാവുകയാണ്. നമ്മുടെ 390 BS3 ഇന്ന് നമ്മൾ റോഡിലോട്ട് ഇറക്കുവാണ്. അടി തൊട്ട് മുടി വരെ വണ്ടി അഴിച്ച് പണിത് പോയ പാർട്സുകളെല്ലാം മാറി ഫുള്ള് ക്ലീൻ ചെയ്ത് പെയിന്റ് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റിക്കർ സെറ്റ് ഫുള്ള് ചെയ്ത് അതിന്റെ കൂടെ ഫുൾ PPF ചെയ്താണ് വണ്ടി ഇന്ന് ഇറക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എത്ര പേര് വരുമെന്നൊന്നും അറിയത്തില്ല. നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടിയുള്ള എക്സൈറ്റ്മെന്റ് വേറെ. കൊല്ലത്ത് നമ്മുടെ ഗിയർ ഓണിലാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഇവിടെ നിന്ന് ഓട്ടോ വന്നിട്ടുണ്ട്. കറക്റ്റ് ടൈമിങ്. ഇവിടെ നിന്ന് ഓട്ടോയ്ക്കകത്ത് കയറി കലൂര് പോയിട്ട് അവിടുന്ന് ബസ്സിലാണ് പോകുന്നത്. പോയേക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗിയർ ഓണിൽ കൊല്ലത്ത് വന്ന് കേട്ടോ. വണ്ടി അപ്പൊ റിവീൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും അവന്മാർ ചെയ്തോണ്ടിരിക്കുവാണ് അവിടെ. റൈഡിങ് ഗിയേഴ്സും അക്സസറീസും വണ്ടി മോഡ് ചെയ്യുന്ന ഒത്തിരി അധികം ഐറ്റംസ് മുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട് മച്ചാൻ. അപ്പൊ നമുക്ക് അത് പോയി എല്ലാം കണ്ടു വന്നിട്ട് താഴെ വന്നിട്ട് നമുക്ക് റിവീൽ ചെയ്യാം. ലെറ്റ്സ് ഗോ.
നമ്മൾ അകത്ത് കയറി ഒത്തിരി അധികം കളക്ഷൻസ് ഉണ്ട്. ഹെൽമെറ്റ്സും ജാക്കറ്റ്സും ഗ്ലൗസും ഷൂസ് ഒത്തിരി അധികം ഐറ്റംസിന്റെ ഒരു ഭയങ്കര കളക്ഷൻ ആയിട്ടിരിക്കുന്ന ഒത്തിരി അധികം ഓഫ് നിങ്ങൾക്ക് വേണ്ടി അത് പറയുന്നുണ്ട്. അപ്പൊ മിസ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അതെല്ലാം ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഓഫ് ഇടാൻ വേണ്ടി ഒരു സാധനം വന്നപ്പോഴാണ് നീ വന്നത്. ബ്രംബോയുടെ ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റം വരുന്നത്. ബഡ്ജറ്റ് കുറവാണ് ലുക്ക് ചെയ്യണമെങ്കിൽ ഈ ബ്രംബോയുടെ ഹൈഡ്രോളിക് ബ്രേക്ക് മാത്രം വരുന്ന സെറ്റ് വെക്കുന്നതല്ല. ഇതിപ്പോ നമ്മൾ കണ്ട ഓഫറിൽ 1800. ഇത് ഇപ്പം പോസ്റ്റ് പോലും ചെയ്തിട്ടില്ല. ഈ വീഡിയോക്കകത്ത് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. അതെ, അത് ആദ്യത്തെ ഓഫർ തേജിതും പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള വരുന്ന എല്ലാം കണ്ടു നോക്കാം. ഗിയറോണില് ബേസിക്കലി എവറിത്തിങ് ഫോർ എ ബൈക്കർ എന്ന രീതിയിൽ നമ്മൾ ചെയ്തത്. 390 നമ്മൾ കണ്ടില്ലേ, ഫുള്ള് സ്ട്രിപ്പ് ചെയ്ത് പെയിന്റ് ചെയ്ത് സ്റ്റിക്കേഴ്സ് ചെയ്തിട്ടുണ്ട്. PPF ചെയ്തു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ആ സെയിം പോലെ തന്നെ ഇവിടെ ആണെങ്കിൽ ആക്സസറീസ്, ഗിയേഴ്സ്, ഹെൽമെറ്റ്, എല്ലാ ഹെൽമെറ്റ്സിനും വിത്ത് വാറന്റിയിൽ നിങ്ങൾക്ക് എടുക്കാം. ഓഫർ പ്രൈസിൽ എടുക്കാം. ആക്സോറിന്റെ എല്ലാ കളേഴ്സും എല്ലാ ഗ്രാഫിക്സും എല്ലാ സൈസസും എപ്പോഴും സ്റ്റോക്ക് കാണും. വാറന്റിയിൽ എടുക്കുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ഒരു ബലക്ലാവേ ഒരു ലൂബും ഒക്കെ ഫ്രീ കൊടുക്കാറുണ്ട്. എന്റെ 390 ചെയ്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മച്ചവരെ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആട്ടോ. അപ്പൊ താഴെ ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ട് വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷനും പഴയ വെച്ച് ഒന്ന് കമ്പയർ ചെയ്ത് വരണം. ഒത്തിരി അധികം താങ്ക്സ് ടു ജിതിൻ മച്ചാൻ ആൻഡ് ഗിയർ ഓൺ കേട്ടോ. നമ്മൾ അടുത്ത് പിന്നെ KTM ഒറിജിനൽ ഇൻഡിക്കേറ്റേഴ്സ് നമ്മളതിലുണ്ട്. നമ്മൾ ഓഫർ പ്രൈസിൽ പെയർ 600 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ റെപ്ലിക്ക പെയർ 300 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. KTMന്റെ മീറ്റർ ഷെല്ല് ഇപ്പോൾ ഓഫറിൽ 350 രൂപയാണ് പ്രൈസ് ഇട്ടേക്കുന്നത്. എന്റെടാ ഞാൻ ആദ്യം വായിച്ച 850 രൂപയൊക്കെയാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മളതിൽ മാഡോഗ് ലൈറ്റ്സ് എല്ലാം സ്റ്റോക്ക് ഉണ്ട്. 1.5 വർഷം വാറന്റി ആയിരിക്കും ഈ ലൈറ്റ് കാര്യങ്ങൾക്കെല്ലാം. എക്സോസ്റ്റ് ബെൻ പൈപ്പ് എല്ലാം നമ്മൾ ഓഫേഴ്സ് പേജിൽ ഇടാറുണ്ട്. ഇതൊക്കെ ഇപ്പം 3500 നമ്മൾ R1 എക്സോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇതിന്റെ 3 കളർ ഉണ്ട്. ബ്ലാക്ക്, കാർബൺ ഫൈബർ, ഒരു സിൽവറും കൂടെ ഉണ്ട്. ഓസ്റ്റിൻ റേസിംഗിന്റെ എക്സോസ്റ്റ് എല്ലാം ഓഫറിൽ കിടക്കുക 2000 സംതിങ്. അപ്പൊ നമ്മുടെ ഗിയർ ഓൺ ഇൻസ്റ്റാ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഓഫേഴ്സ് അതിനകത്ത് നമ്മൾ റീൽ ആയിട്ട് എപ്പോഴും പോസ്റ്റ് ചെയ്യും. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിൽ ഫൈബർ കിറ്റ്സ് എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ V3യുടെ 1.0 ബെല്ലിയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന വെറും 1000 രൂപയ്ക്ക്. ഇത് V3യുടെ ടൈലാണ്. ഇത് V3ക്ക് ഉണ്ട്, V4നുണ്ട്, V2നും ഉണ്ട്. 1400. KTM ഡ്യൂക്കിന്റെ കിറ്റ് ഉണ്ട്. ഇത് 1700 രൂപ പെയർ. പിന്നെ ഇത് നമ്മുടെ 390 അണ്ടർ ബെല്ലി. ഇതിന്റെ ഒറിജിനൽ കിട്ടാൻ ഭയങ്കര പാടാണ്. 1100 രൂപ. കുഞ്ഞു ഹെൽമെറ്റ്സ് നമ്മളിപ്പോ നല്ല കളക്ഷൻ ഉണ്ട്. ഇതുണ്ട്, ഇത് കിഡ്സ് ഹെൽമെറ്റ് 800 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ISI സർട്ടിഫൈഡ് ഹെൽമെറ്റ്. വലിയവരുടെ ഹെൽമെറ്റ് 500 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഹെൽമെറ്റിന്റെ അകത്ത് വെക്കുന്ന ഹെഡ്സെറ്റ് ഉണ്ട് 1300 രൂപ. കോളെല്ലാം കണക്ട് ചെയ്ത് പാട്ടൊക്കെ കേൾക്കാൻ പറ്റും. പാഡോക്കിന് പകരം വണ്ടി കയറ്റി വെച്ചിട്ട് 600 രൂപ പ്രൈസ് വരുന്നുള്ളൂ. ഗിയേഴ്സ്, ബൂട്ട് കാര്യങ്ങളെല്ലാം നല്ല കളക്ഷൻ ഉണ്ട്. ഗ്ലൗസ് ഒക്കെ ഒരു 350 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് 4400 ആണ് പ്രൈസിംഗ് വരുന്നത്. അടിപൊളി ഗ്ലൗ. ഇതാണ് എല്ലാ കളേഴ്സും ഉണ്ട്. ഇതൊക്കെ റൈനോക്സിന്റെ ജാക്കറ്റ്സ്. TSGയുടെ ഹുഡി നീ കണ്ടിട്ടുണ്ടോ? ചെറിയ കാഷ്വൽ റൈഡിനൊക്കെ പോകുന്നിട്ട് ഉപകാരപ്പെടും. TSGയുടെ ഏറ്റവും പുതിയ സാധനം മറ്റേ ഹംബ് എല്ലാം ഈ സാധനത്തിന് വൺ ഡിമാൻഡ്. ട്രാവൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഹംബ് മോഡൽ ഇറക്കിയിട്ടുണ്ട്. ഇതുണ്ട്, ഹൈഡ്രേഷൻ ബാഗിന്റെ ഇതെല്ലാം ഇവിടെ വയ്ക്കാം. പിന്നെ ഇപ്പൊ ഓഫറിൽ ഫുള്ളി ലെവൽ 2 ചെസ്റ്റ് പാഡ്, റൈനോക്സിന്റെ സിമിലർ ഒരു ക്വാളിറ്റിയിൽ ഷീൽഡിന്റെ ജാക്കറ്റ്സ് കൊണ്ട് എല്ലാവരും 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇത് ഷീൽഡ് എയർ വേവ് എന്ന് പറയും. ഫുള്ളി വെന്റഡ് ലെവൽ 2 പാഡ്, ചെസ്റ്റ് പാഡ് വരുന്നുണ്ട്. 1 ഇയർ ഫുൾ വാറന്റി വരുന്നുണ്ട്. 7500 ആ പ്രൈസിംഗ് വരുന്നത്. ഈ ഒരു 8500 വരെ ഇതിനേക്കാളും കിട്ടില്ല ജാക്കറ്റ് ഇല്ല. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പറയും. DSG പോലെ ഒരു ഹംബ് വരുന്ന ഒരു ജാക്കറ്റ് ഉണ്ട്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ഇത് നീ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എങ്ങനെയുണ്ട്? ഇട്ടിട്ട് എങ്ങനെയുണ്ട്? അകത്തേക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ ഒരു ജാക്കറ്റ് ആണെങ്കിൽ ഒരു എയർലൈനും ഫീലും. അത് ബാക്കിൽ നിന്ന് നൈസ് ലുക്കാണ്. ഹംബ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസിംഗ് വരുന്നത് 10,000 ആണ്. കാബണോഡോ ബ്രാൻഡ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ടൈ ബാഗ് ഒരു 1000 അകത്ത് പ്രൈസിംഗ്. ഇത് അവരുടെ ഹൈഡ്രേഷൻ ബാഗ് ആണ്. ഒരു 2 രൂപ അടുപ്പിച്ച് പ്രൈസിംഗ്. ടാങ്ക് ബാഗ്, ലഗേജ് ബാഗ്. ഇത് V3, V4 വണ്ടികൾക്ക് കുനിഞ്ഞ് ഒരുപാട് കിടക്കാൻ വയ്യാത്തവർക്ക് ഇത്തിരി പൊങ്ങിയിരിക്കാൻ വേണ്ടി ഹാൻഡിൽ ബാർ റേസറാണ്. ഭയങ്കര ക്വാളിറ്റി ആയി സാധനം. പറഞ്ഞൊക്കെ ഓർത്തിരുന്ന് വന്ന് പറഞ്ഞ് മേടിച്ചോണം. എല്ലാ ഈ വീഡിയോ ഒക്കെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ വെച്ചാൽ ഇനിയും ചിലപ്പോൾ ഡിസ്കൗണ്ട്. ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഇനി കൂടുതൽ സമയം കളയുന്നില്ല. നമ്മുടെ റിവ്യൂവിനുള്ള സമയം ആയിട്ടുണ്ട്. നമ്മുടെ RC390 റിവ്യൂയിലൂടെ നമ്മൾ പോവാണ്. ലോഞ്ചിന് വെച്ചേക്കുവാണ്. വണ്ടി എങ്ങനെയാണോ നമ്മൾ അന്ന് ഷോറൂമിൽ 2014 വണ്ടി ഇറക്കിയ അതേ രീതിയിൽ തന്നെ മോഡും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ വണ്ടിയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി അധികം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ആ റിവ്യൂയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അച്ഛനാണെങ്കിൽ നമ്മൾ വന്നപ്പോ തൊട്ട് വന്ന് നിൽക്കുക കേട്ടാ. പേരെന്തായിരുന്നു ബ്രോ? ആകില്ലല്ലേ? ഒത്തിരി അധികം സന്തോഷം കേട്ടോ. അച്ഛൻ ഓടി വന്ന്. പിന്നെ കുറച്ച് പേരൊക്കെ വന്നെങ്കിലും ഇവിടെ നിൽക്കാതെ തന്നെ ആൾക്കാർ പോയി. അപ്പൊ റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല. അവന്മാർ അവിടെ കൂടെ വന്ന് കണ്ടിട്ട് പോയി. അപ്പോഴേക്കും അച്ഛൻ ഒത്തിരി അധികം സന്തോഷം. താങ്ക് യു സോ മച്ച് ബ്രോ. ഒത്തിരി അവൈറ്റ് ചെയ്ത് നിന്നൊരു റിവ്യൂലാണ് ഇപ്പൊ നമ്മൾ ഗിയർ ഓണിൽ നിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം RC390 ഒത്തിരി എക്സൈറ്റഡ് ആണ്. കാരണം DS3 പ്രാന്തന്മാർക്ക് വേണ്ടി മാത്രമുള്ള ദിവസം ഞാനിപ്പോ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ. ലെറ്റ്സ് ഗോ. RC390 DS3 in stock edition. അയ്യോ, എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇതിന്റെ ക്വാളിറ്റി ഓഫ് വർക്ക് ഞാൻ ഓൾറെഡി നേരത്തെ കണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. സിനിമാറ്റിക് ഫുട്ടേജ് മച്ചാൻ എടുക്കുന്നുണ്ട്. എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരുന്നു. ഫിനിഷ് കഴിയുമ്പോൾ PPF ഉൾപ്പെടെ ചെയ്തതാണോ നമ്മളിവിടെ നടക്കുന്നത്. ബിഗ് ഷോട്ട് ഔട്ട് ടു ഗിയർ ഓൺ ആൻഡ് ജിതിൻ മച്ചാൻ.
അപ്പൊ ഇതിന്മേൽ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നതെന്ന് ജിതിന്റെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഫുള്ള് റീപെയിന്റ് ചെയ്തിട്ടുണ്ട്, നിർത്തി അടിച്ചേക്കുമല്ല, ഫുള്ള് ഊരി സ്ക്രിപ്റ്റ് ചെയ്ത് എഞ്ചിൻ സെപ്പറേറ്റ് ചാസി സെപ്പറേറ്റ് അടിച്ച് എടുത്തേക്കുക. ഈ ഒരു കണ്ടീഷൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 3 year വാറന്റി വരുന്ന എക്സ്പ്ലോട്ടൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ PPF ഒട്ടിച്ചേക്കുക. പിന്നെ നമ്മളിപ്പോ സീറ്റ് പുതിയത് വാങ്ങിച്ചു വെച്ചു, മിറേഴ്സ് നമ്മൾ അന്ന് പുതിയത് വാങ്ങിച്ചായിരുന്നു, ഇപ്പൊ എല്ലാം പുതിയതായിട്ടേക്കുന്നത്, മാറ്റേണ്ട സാധനങ്ങളൊക്കെ പുതിയ കിട്ടും. ബാക്കിയെല്ലാം പക്ക സ്റ്റോക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാനൊന്നും അറിയില്ല, എനിക്ക് സ്റ്റോക്ക് ലുക്കാണ് ഇഷ്ടം, എനിക്ക് ഒന്നും അത് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. ഈ ഒരു ഗ്രാഫിക്സ് 2014 ഇറങ്ങിയ BS3 ഇത് ഫസ്റ്റ് ബാച്ചും കൂടെ ആട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിന്റെ വണ്ടിയിൽ ചെയ്തേക്കുന്ന PPF. പെയിന്റ് ക്വാളിറ്റി പ്രിസർവ് ചെയ്യാൻ വേണ്ടി 180 മൈക്രോൺ കട്ടിയുള്ള ഒരു ഫിലിം അപ്ലൈ ആണ്. ഇളക്കി കളയുന്ന സമയത്ത് നമ്മൾ ഈ വണ്ടി എടുത്തപ്പോൾ എങ്ങനെ ഇരുന്നോ അതേപോലെ കിടക്കും, ഒരു സ്ക്രാച്ച് പോലും കാണത്തില്ല. നമ്മൾ അടുത്ത മാസം കാറിന് കൂടെ PPF ചെയ്യാൻ വേണ്ടി ഇവിടെ നിന്ന് അടുത്തൊരു 1/2 കിലോമീറ്റർ അപ്പുറത്തെ ഒരു ലൊക്കേഷനിൽ കാറിന്റെ ഡീറ്റെയിലിംഗും കാര്യങ്ങളും PPF എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എന്തായാലും നീ കാണൂല, അപ്പൊ അത് നമുക്ക് അന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ എന്തായാലും കാറിന്റെ അത് കൊണ്ടുവരണം. ഓക്കെ, അതെ. അപ്പൊ വണ്ടി ഇവിടെ നിന്ന് ഇറക്കി പോയാലോ ബ്രോ. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിൽ വന്നിട്ട് ഇതേ ഫുൾ ടാങ്ക് പവർ അടിച്ചേക്കും കേട്ടോ, 963. അയ്യോ ആ ബ്രോ, അയ്യോ ആ വച്ചാനാണെങ്കിൽ ഭയങ്കര സ്നേഹം കേട്ടോ. അവൻ വന്നപ്പോ തൊട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എന്റെ മോനെ ഇതൊക്കെയാണ് സ്നേഹം എന്ന് പറയുന്നത്. ചങ്ക് സബ്സ്ക്രൈബേഴ്സ്, താങ്ക് യു വച്ചാനെ. അപ്പൊ ഗായ്സ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ വണ്ടി കയ്യിൽ കിട്ടിയേക്കുക. ഒയ്യോ, ഇത്രയും വലിയ സന്തോഷം ഇടക്കൊന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ അന്ന് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തന്നില്ലായിരുന്നു, വണ്ടി എങ്ങനെയാണോ ഷോറൂമിന് ഇടയ്ക്കുക അതേപോലെ തന്നെ നമ്മുടെ വണ്ടി ഇറക്കുമെന്ന്. അയ്യോ, ഷോറൂം കണ്ടിച്ച് അയ്യോ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആരാണേലും ഒന്നും നോക്കാതിരിക്കത്തില്ല. സ്മോക്കിയുടെ കിളിക്കുഞ്ഞിനെ പോലെ അടിപൊളിയായിട്ടാ വണ്ടി ഇരിക്കുന്നത്. ഇപ്പൊ സോ ഹാപ്പി. അപ്പൊ മച്ചാന്മാരെ, ഇത്രയും കണ്ടിരുന്ന എല്ലാ മച്ചാന്മാർക്കും മനസ്സുകൊണ്ട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ നമ്മുടെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു, ഞാൻ വന്ന സമയം തൊട്ട് ഈ നേരം വരെ എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തൊരു സബ്സ്ക്രൈബർ ചങ്ക് മച്ചാനുണ്ടായിരുന്നു. അവന് വേണ്ടി ഒരു ബിഗ് ഷോട്ട് ഔട്ട്. താങ്ക് യു സോ മച്ച് മച്ചാനെ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഇറ്റ്സ് മീ സഞ്ജു സൈനിങ് ഓഫ്. ബൈ ബൈ.